കൊല്ലത്ത് നടന്ന മൂന്നാമത് പ്രസിഡന്റ്സ് ട്രോഫി ജലോത്സവത്തിനിടെയാണ് നടി ശ്വേതാ മേനോനെ അപമാനിക്കുവാൻ ശ്രമമുണ്ടായത്. ചടങ്ങിൽ മുഖ്യാതിഥിയായാണ് ശ്വേതാ മേനോൻ എത്തിയത്. കാറിൽ നിന്ന് വേദിയിലെത്തുന്നതുവരെയും പ്രസ് ഗ്യാലറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിനിടെയും തന്നെ അപമാനിച്ചുവെന്നാണ് ശ്വേതയുടെ ആരോപണം. ജില്ലയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ ഭാഗത്തു നിന്നാണ് അപമാന ശ്രമമുണ്ടായതെന്നാണ് സൂചന. സ്ത്രീ എന്ന നിലയിൽ തന്നെ അപമാനിക്കുവാൻ ശ്രമിച്ചതായും ഇത് സംബന്ധിച്ച് കൊല്ലം ജില്ലാ കളക്ടറോട് പരാതിപ്പെട്ടതായും ശ്വേത ഇന്ത്യ വിഷനോട് പറഞ്ഞു. ചടങ്ങിൽ വിളിച്ച ഒരു ഗസ്റ്റ് എന്ന നിലയിൽ വിളിച്ചിട്ട് അപമാനിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമുള്ള ഒരു കാര്യമാണ്. എന്നെ ഫിസിക്കലി ആയിട്ട് ആൾക്കാരെ ടച്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഒരു മാതിരി അപമാനം തോന്നി. അപ്പൊ അതുകൊണ്ട് ഐ എം ലൈക്ക് അണ്ടർ ഹ്യൂജ് ഷോക്ക് ആൻഡ് ഡിസപ്പോയിന്റ്മെന്റ് ആസ് എ വുമൻ. എന്നാൽ ഇക്കാര്യം കൊല്ലം ജില്ലാ കളക്ടർ നിഷേധിച്ചു. എനിക്ക് അങ്ങനെ ഒരു പരാതി ഒന്നും കിട്ടിയിട്ടില്ല. മേഡം അവിടുന്ന് വരുന്ന സമയത്ത് വളരെ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ക്സ് ഒക്കെ പറഞ്ഞിട്ടാണ് പോയത്. പരാതിയായിട്ടൊന്നും കിട്ടിയിട്ടില്ല. ചടങ്ങുമായി ബന്ധപ്പെട്ട് യാതൊരു പരാതിയും ലഭിച്ചിട്ടില്ല. അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്നാണ് വിശ്വാസമെന്നും കൊല്ലം ജില്ലാ കളക്ടർ പറഞ്ഞു. ഇന്ത്യ വിഷൻ, കൊല്ലം.